എല്ലാവർക്കും ഫിഷിംഗ് സ്പോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കാസ്റ്റിന് ഇറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കിട്ടി കഴിഞ്ഞിട്ടാണ് അവൾ വീട് പിടിച്ചാണ്. നമ്മൾ പ്രതീക്ഷിക്കാണ്ട് തന്നെ ഇപ്പോൾ കുറച്ചാൾ ഞാൻ നാട്ടിലുണ്ടായില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്ന് പുതിയൊരു മെഷീൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എന്താണ് സൗഗില എന്ന് പറഞ്ഞാൽ ഓൺലൈൻ എടുത്ത മെഷീൻ ഉണ്ടാ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കൂടി കഴിഞ്ഞു. മീൻ പ്രതീക്ഷിക്കാണ്ട് നമുക്ക് നല്ലപോലെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിൻ്റെ വീഡിയോ കാണാം. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളതിൻ്റെ വീഡിയോ കാണാം. ഓക്കെ. വെട്ടിയാ കരിപ്പിടിയല്ലതാ പുല്ലിലടാ, പുല്ലിൻ്റെ ഉള്ളിലിട്ട് വെട്ടിയ നല്ലയാ. അതായത് മീൻ അവിടെ ഉണ്ട്. അവിടെ പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് വെട്ടി ആ വളവിൽ മീൻ ഉണ്ടാവും. ഇത് പുല്ലിലിട്ട് വെട്ടിയതിൻ്റെ പേരിലാട്ടാ കിട്ടാതെ. ആ വെട്ടി കിട്ടിയില്ല. സൈഡ് കൂടെ ലെഫ്റ്റിൽ കൂടെ അറ്റന്നടിച്ച് ഇറക്കി കൊണ്ടു. അവൻ്റെ ചാക്കണം അവിടെ ഇരിക്കണം. വെള്ള മീൻ കുറെ കിട്ടിയിട്ടില്ല. അവൻ സ്ഥിരം വന്ന് അടിച്ചു. ഞാനിപ്പോൾ അന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. അപ്പോൾ വെള്ളം നല്ല വെള്ളമാണുള്ളത്. അത് നല്ല പേരാണല്ലോ. ഇതേ ഫോളോ ഉണ്ട്. അത് വെള്ളം കുറഞ്ഞിട്ട് ഇപ്പം വെള്ളത്തിൽ കുറഞ്ഞത്. വെള്ളം ഇപ്പം മോട്ടറിൽ വെള്ളം കുറഞ്ഞിട്ടല്ലേ പേടിയുണ്ട്. വണ്ടല്ലേ വരണം. ഫോളോ ആണോ അത്? ഇവിടെ മീൻ നിൽക്കണില്ല കേട്ടോ. അധികം പ്ലെയിൻ സ്ഥലം അതിൻ്റെ ഉള്ളിൽ. ഇവിടെ നിന്ന് ഈ ആ പുല്ലിക്കൂടെ ഒരു വലിച്ച് പുല്ലിത്തുമ്പത്തോടെ ഇതാരാണ് പോയെന്ന് പറഞ്ഞത്. ഒരു ചെറു ബ്രാല അടിച്ചാണ്. ഒരു ബ്രാല അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ സാധാ ബ്രാല് അല്ലേ? കടിയും ബ്രാല് വലുത്. മുട്ടൻ കടീനാ. ഇതാണ് കടിയും ബ്രാല്. കണ്ടോ ഇതിന്റെ കളർ ഉണ്ടോ? നാടൻ ബ്രാലിന്റെ വലുതിന്റെ വായ ശ്രദ്ധിച്ചറിയാം. കണ്ടോ കുഞ്ഞി വായായിരിക്കും. കണ്ടോ ഇതാണ് കടിയൻ. ഇതാണ് കുറെ പോയെന്ന് പറയണേ. ആ വെള്ളത്തിന്റെ മാറ്റമുണ്ട്. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ലാലൊന്നും അടിച്ചാണ്. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഓടി വന്നത് കറക്റ്റ് വന്നു. അവനോട് പിടിച്ചോ. അത് വള്ളി പെട്ടിട്ടുണ്ട്. വള്ളി അടക്കം പോകുന്നു. വള്ളി വായിപ്പെട്ടിട്ട് ഉണ്ടോ? ഫുള്ള് വായലെടുത്തു ആള്. ആ വായ തുറന്നു പിടിച്ചിട്ടുള്ള വള്ളിയെ വായൽ കയറിയ ഉണ്ടോ? പുതിയ മെഷീൻ എടുത്തതിന്റെ ലെഫ്റ്റ് ഹാൻഡ് ആയതുകൊണ്ട് ചെറിയ വലിച്ചിങ്ങനെ കയറ്റാനായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് 2 മീൻ അടിച്ചാൽ ശരിയാവും. കണ്ടില്ലേ? കുഴപ്പമില്ലാത്തൊരു ജാലുണ്ട് അടിച്ചത്. കണ്ടോ? ഓക്കെ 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 ഓക്കെ. ചാക്കടുത്തത് പോന്നു. അവർ അനക്കണ പോലെ ഒരു ഇണക്കിൽ ഒരു കുലുക്കൽ. നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക് സ്പോട്ടിൽ നിന്ന്. ആ സ്പോട്ടിൽ നല്ല മീൻ അടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് മീൻ എടുത്ത് പോകണ്ട അവിടെ. അപ്പം എന്തെങ്കിലുമൊക്കെ കാസ്റ്റ് നോക്കാം. ഓക്കെ. അവിടെ പിടിച്ചു ഓളം ചേറാനുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി നിൽക്കും. എൻ്റെ ഇടയിലൊക്കെ ഒരു ചേറടിച്ചിട്ടുണ്ട്. ചേറിനടിച്ചാണ് കേട്ടോ. ചേറിനടിച്ചാണ്. നല്ല ചേറാന്ന് പറഞ്ഞടിച്ചാണ്.
കിട്ടും ചേറന്ന് നല്ല ചേറന്ന്. ഇപ്പം ചണ്ടി വലിക്കാൻ വലിച്ച് കയറ്റാൻ വേണമെങ്കിൽ ആ പോന്ന്. ഓ അതിൽ പെട്ടറാ. പയ്യെ വലിച്ചാൽ മതി. ഒരു കാര്യം ചെയ്യ്, ഒന്നുകൂടി പടയ്ക്കട്ടെ. ആ പോന്ന്. കയറ്റിട്ട് പയ്യെ കയറ്റിട്ട് കൈ. ആ കുഴപ്പമില്ല, നല്ല ചേറാണ്. ഇങ്ങോട്ട് നിൽക്കട്ടോ. ഹെവി ചേറാണ് കേട്ടോ. എന്നാ നല്ല വേണ്ട. അടിപൊളി ചേറാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അവിടെ മീൻ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ. അതായത് മീനപ്പം ഈ തോടിൻ്റെ ഉള്ളിൽ മീൻ ഉണ്ട് കേട്ടോ. വന്നടിച്ചണ്ട. അതായത് ഇവന്മാർ തോട്ടിൽ നിൽക്കണ മീനുള്ള അതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റ് ഓടി വന്നു അല്ലേ. അത്യാവശ്യം ഒരു 2 കിലോ ഉണ്ടാവും അല്ലേ വെയിറ്റ് നമുക്ക് ഉദ്ദേശം. ഓക്കെ 2 കിലോ ഉണ്ടാവും. 2 കിലോ എന്തായാലും ഉണ്ടാവണം. അടിപൊളി ചേറാൻ ഫ്രോഗ് നല്ല രീതിയിൽ തന്നെ വായിക്ക് എടുത്തിട്ടുണ്ട്. പുതിയ ഫ്രോഗ് എടുത്താണ് കേട്ടോ. ഹെവി ചേറാൻ. ഓക്കെ, പഠിച്ച സ്പോർട്സ് കണ്ടില്ല, അവിടെ നിന്നാണ് അടിച്ചത്. ഇവിടെ തന്നെ നമുക്ക് അടിച്ചത് കണ്ടല്ലേ. നല്ല ഏരിയയാണ്. മീൻ അവിടെ കാണാൻ സാധ്യതയുള്ള സ്ഥലം മുറി ചെയ്തൊക്കെ ഉണ്ടല്ലോ. ഏതായാലും പിന്നെ നമുക്ക് ചാക്കിലാക്കിയിട്ട് ലാസ്റ്റ് നോക്കാം. ഓക്കെ. അത് മുകളിൽ നിന്ന് അടിക്കുന്ന തരം നല്ലത് നിങ്ങൾ എടാ. അവിടെ നിന്നിട്ട് അടിക്കുന്ന നല്ലത്. അടിയില്ലേ ഒന്നെങ്കിൽ ആ ചണ്ടിയുടെ അവിടെ മീൻ കാണാൻ സാധിക്കുന്നു. ഒരു മീൻ അടിച്ചിട്ടുണ്ട് ബ്രാല്. ചേർന്ന് തന്നെയല്ലേ. ചേർന്ന് തന്നെ അടിച്ചാണ് നമുക്ക്. ചേർന്ന് തന്നെ അപ്പോൾ അവിടെ ഇല്ല. അവിടെ പയ്യെ കയറ്റ്. ഈ പുല്ലി കൂടെ പുല്ലി. ഗ്രിപ്പ് കറക്റ്റ് പിടിച്ചതിന് ശേഷമേ ഒന്നുകൂടി കറക്റ്റായോ നോക്ക്. ഗ്രിപ്പ് ഇവിടെ 1 കിലോ കഷ്ടി. ഓക്കെ കണ്ട ഉണ്ടായതാണ്. നോക്കാം. ഓക്കെ, സഞ്ചി എടുത്തിട്ട് പറ്റാം എന്തായാലും. ഇപ്പിട്ട് ചേറാനുണ്ടോ. വെള്ളം പോരുത്. നമുക്ക് ഇന്നിട്ട് മീനാണ് കേട്ടോ. അതൊക്കെ കിട്ടോ. ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ ചേറ. പിടിച്ചോ. ഇവിടെ വെള്ളം കൂടുതലുണ്ട്. രാവിലെ നമ്മൾ വേഗം പിടിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചേറ. വെള്ളമുള്ളതുകൊണ്ട് ഇല്ലാണ്ട് പോയി നോക്കടാവും. പിടിക്കാൻ കുഴപ്പമില്ല. ഇതൊരു ബ്രാലാണ് കേട്ടോ. ഓക്കെ.